blinded from the look on their faces. The truth is you can find us wherever you are. Just look up, we're flying high with the stars, cause tonight is the night. ഹായ് ഫ്രണ്ട്സ്, ഞാൻ സനീഷ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ആഴ്ച നടന്ന മൺഡേ നൈറ്റ് റോ എപ്പിസോഡിന്റെ വ്യൂവർഷിപ്പ്, അതുകൂടാതെ USA നെറ്റ്വർക്കും വിൻസ് മിക്മാൻ എല്ലാം ചേർന്ന് ഒരു മീറ്റിംഗ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഇവർ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ, അതുപോലെ തന്നെ ബ്രോൺ സ്ട്രോമൻ WWE വ്യൂവർഷിപ്പ് കുറയുന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ബാക്ക് സ്റ്റേജിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബ്രോൺ സ്ട്രോമന് ഇനി എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നറിയില്ല, അതിനെക്കുറിച്ച് നോക്കാം. അതുപോലെ തന്നെ WWE ഒരു പുതിയ ചാമ്പ്യൻഷിപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് WWEക്ക് എല്ലാ ചാമ്പ്യൻഷിപ്പും ചെയ്യുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് WWE കൊണ്ടുവരാം. ആ ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് നോക്കാം. അതുകൂടാതെ റോ ബ്രാൻഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വുമൺസ് റെസ്ലറിന് ഇഞ്ചുറി ആയിട്ടുണ്ട്, അതിനെ പറ്റിയും നോക്കാം. ഇതിൽ ഫസ്റ്റ് വരാൻ സാധ്യതയുള്ള ചാമ്പ്യൻഷിപ്പിനെ കുറിച്ച് നോക്കാം. സാധാരണഗതിയിൽ WWE ലെജൻഡ് സൂപ്പർ സ്റ്റാർസിന് റെസ്പെക്ട് ചെയ്യുന്ന വിധത്തിൽ ചില കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. അതായത് അണ്ടർ ദ ജയന്റ് മെമ്മോറിയൽ ബാറ്റിൽ റോയൽ, ഇതുപോലെയുള്ള ചില കാര്യങ്ങൾ. അക്കൂട്ടത്തിൽ WWE കണ്ട എക്കാലത്തെയും മികച്ച സൂപ്പർ സ്റ്റാറായ ദി അണ്ടർടേക്കറിന് റെസ്പെക്ട് കൊടുക്കാൻ വേണ്ടി ഒരു പുതിയ ചാമ്പ്യൻഷിപ്പ് WWE ചാമ്പ്യൻഷിപ്പ് ഡിസൈനർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ പേര് ദി അണ്ടർടേക്കർ ചാമ്പ്യൻഷിപ്പ് എന്നാണ്. ഈ ഒരു ചാമ്പ്യൻഷിപ്പ് WWE വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ദി അണ്ടർടേക്കർ എത്രമാത്രം ഫേമസ് ആണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അണ്ടർടേക്കറിന് ഒരു റെസ്പെക്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചാമ്പ്യൻഷിപ്പ് WWE കൊണ്ടുവരാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ചാമ്പ്യൻഷിപ്പ് ഡിസൈൻ ചെയ്യുന്നവരാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. WWE ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ഉടനെ കൊണ്ടുവരാം എന്ന് മാത്രമാണ് അപ്ഡേറ്റ് എല്ലാം വരുന്നത്. ഇതിനെക്കുറിച്ച് നോക്കുമ്പോൾ അണ്ടർ ദ ജയന്റ് മെമ്മോറിയൽ ബാറ്റിൽ റോയൽ പോലെ ഒരു റെസ്പെക്ട് കൊടുക്കാൻ വേണ്ടി അണ്ടർടേക്കറിനെ വെച്ച് ഒരു ചാമ്പ്യൻഷിപ്പ് കൊണ്ടുവരാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു ചാമ്പ്യൻഷിപ്പ് ബെൽറ്റ് എല്ലാം കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അണ്ടർടേക്കറിന് ഇതുപോലെ ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം. എൻ്റെ അഭിപ്രായത്തിൽ തീർച്ചയായിട്ടും ദി അണ്ടർടേക്കർ എന്ന വ്യക്തി ഇതുപോലെ ഒരു ചാമ്പ്യൻഷിപ്പിന് അർഹനാണ്. ഇത് അണ്ടർടേക്കറിന് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ചാമ്പ്യൻഷിപ്പ്. ഇനി റോലി ഇഞ്ചുറി സംഭവിച്ച റെസ്ലറെ പറ്റി നോക്കാം. ഇക്കഴിഞ്ഞ മൺഡേ നൈറ്റ് റോ എപ്പിസോഡിലാണ് ഇഞ്ചുറി സംഭവിച്ചത്. അത് വേറെ ആർക്കുമല്ല, മാൻഡി റോസ് എന്ന റെസ്ലർക്കാണ് ഇഞ്ചുറി സംഭവിച്ചത്. ഇഞ്ചുറി സംഭവിക്കാനുള്ള കാരണം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നയ ജാക്സ് അതേ റോ എപ്പിസോഡിൽ മാൻഡി റോസിനെ അറ്റാക്ക് ചെയ്ത കാരണമാണ് മാൻഡി റോസിന് ഇപ്പോൾ ഇഞ്ചുറി സംഭവിച്ചിട്ടുള്ളത്. ചിലപ്പോൾ സർവൈവർ സീരീസിൽ നിന്നും ഇവരെ ഒഴിവാക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അതുപോലത്തെ ഒരു ഇഞ്ചുറിയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നയ ജാക്സ് ഇതാദ്യമായിട്ടല്ല, ഒരുപാട് പ്രാവശ്യം കൈരി സെൻ, അലക്സ ബ്ലസ്, ഷാർലറ്റ് ഫ്ലയർ, ബെക്കി ലിഞ്ച്, സാഷ ബാങ്ക്സ് ഇതുപോലെ ഒരുപാട് റെസ്ലേഴ്സിന് തന്നാൽ കഴിയുന്ന വിധം ഇഞ്ചുറി എല്ലാം വരുത്തി വെച്ചിട്ടുണ്ട് നയ ജാക്സ്. അപ്പോൾ എല്ലാവരും വിചാരിച്ചത് ലാന എന്ന റെസ്ലർക്ക് ഇഞ്ചുറി സംഭവിക്കുമെന്നാണ്. പക്ഷേ ലാന എന്തുകൊണ്ടോ എസ്കേപ്പായി പോന്നു. അല്ലെങ്കിൽ ഏകദേശം 8 പ്രാവശ്യത്തോളമാണ് അനൗൺസ്മെൻറ്റ് ടേബിളിൻ്റെ മുകളിലേക്ക് എടുത്തടിച്ചത്. അതുപോലെ തന്നെ അവർ ഫിനിഷിംഗ് മൂവ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു സ്റ്റൈൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും റെസ്ലേഴ്സിന് യാതൊരു സേഫ്റ്റിയും കൊടുക്കുന്നില്ല. കഴിഞ്ഞ റോ എപ്പിസോഡിൽ ആസ്കേനെ ചെയ്യാൻ പോലും നിങ്ങൾ കണ്ടതാണ്. എന്ത് ഭാഗ്യത്തിന് ആസ്ക അത് മാറുന്നതായിട്ടാണ് കാണിച്ചത്. ഇനി ആസ്കയായിട്ട് ഒരു ചാമ്പ്യൻഷിപ്പ് ഫ്യൂഡാണ് WWE ക്രിയേറ്റ് ചെയ്ത് വെച്ചത് റോ വുമൺസ് ചാമ്പ്യൻഷിപ്പിന്. അതിനി കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയില്ല. പല പ്രാവശ്യങ്ങളിൽ പലരും പറഞ്ഞിട്ടുണ്ട് നയ ജാക്സ് ഒരു അൺസേഫ് റെസ്ലറാണ് എന്ന്. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ. അതിനുശേഷം അവസാനമായിട്ട് റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് നോക്കാം. അതായത് ഈ ആഴ്ച നടന്ന മൺഡേ നൈറ്റ് റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ്. ഈ ആഴ്ചത്തെ റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് ഏകദേശം 1.85 മില്യനാണ് കിട്ടിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ റോ എപ്പിസോഡും അതിൻ്റെ മുൻപത്തെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ആഴ്ച നടന്ന റോ എപ്പിസോഡിന് അത്യാവശ്യം നല്ലൊരു വ്യൂവർഷിപ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ റോ എപ്പിസോഡിന് സാധാരണ 2.5 മില്യനൊക്കെ വ്യൂവർഷിപ്പ് കിട്ടാറുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇത് കുറവാണ്. എങ്കിലും ഈ ആഴ്ച അത്യാവശ്യം നന്നായിട്ട് തന്നെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ആഴ്ച നടക്കുന്ന റോ എപ്പിസോഡിന് മുൻപ് ഇവർക്ക് തമ്മിൽ ഒരു മീറ്റിംഗ് എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് വിൻസ് മിക്മാൻ, USA നെറ്റ്വർക്ക് ഇവരെല്ലാം ചേർന്ന്. അതിൽ USA നെറ്റ്വർക്ക് പറഞ്ഞത് റോ എപ്പിസോഡ് ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും, റേറ്റിംഗ് വളരെയധികം കുറയുന്നു എന്നൊക്കെയാണ്. കാരണം ഇവരുടെ റേറ്റിംഗിലാണ് അവർക്ക് ലാഭമുണ്ടാകുന്നത്. പക്ഷേ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് വളരെയധികം കുറവാണ്. എന്നാൽ ഈ ആഴ്ച ഇത്തിരി കൂടിയിട്ടുണ്ട്. അപ്പോൾ വിൻസ് മിക്മാൻ പറഞ്ഞിട്ടുള്ളത് ഞങ്ങളിപ്പോൾ റോ ബ്രാൻഡിന് വേണ്ടി നല്ല ഷോയാണ് നടത്തുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറി ലൈനെല്ലാം ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വ്യൂവർഷിപ്പ് കുറയാൻ കാരണം റോ എപ്പിസോഡ് നടക്കുന്ന അതേ സമയത്ത് അമേരിക്കയിൽ ഫുട്ബോൾ ലൈവ് എല്ലാം പോകുന്നുണ്ട്. അതുകൊണ്ടാണ് റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് കുറയുന്നത് എന്നാണ് വിൻസ് മിക്മാൻ പറഞ്ഞത്. വിൻസ് മിക്മാൻ മാത്രമല്ല, റെസ്ലിംഗ് ഒബ്സർവ് ചെയ്യുന്നവരും ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം
അവർ റെസ്ലിങ്ങിനേക്കാളും പ്രാധാന്യം ഫുട്ബോളിന് കൊടുക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ഒരു ഫുട്ബോൾ സീസണെല്ലാം കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ വരും. അതുകൂടാതെ അതിനു മുൻപേ തന്നെ ഞങ്ങൾ വ്യൂവർഷിപ്പ് പഴയതുപോലെ ആക്കാനായിട്ട് ശ്രമിക്കാമെന്നാണ് വിൻസ് മിക്മാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ആഴ്ച നടന്ന റോ എപ്പിസോഡിന് അത്യാവശ്യം മാറ്റമുണ്ട്. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. മുൻപൊക്കെ നിങ്ങൾക്കറിയാം റോ എപ്പിസോഡായിരുന്നു അടിപൊളി. പിന്നീട് സ്മാക്ക് ഡൗൺ എപ്പിസോഡ് ഫോക്സ് നെറ്റ്വർക്ക് വാങ്ങിച്ചതിന് ശേഷം അവരുടെ ഷോ വളരെയധികം മുന്നോട്ട് പോകുന്നു. സ്മാക്ക് ഡൗൺ എപ്പിസോഡ് ഫ്രൈഡേ നടക്കുന്ന കാരണം അതിൻ്റെ കൂടെ മറ്റു സ്പോർട്സോ കാര്യങ്ങളൊന്നും ലൈവ് വരുന്നില്ല. അപ്പോൾ സ്മാക്ക് ഡൗണിന് നല്ല രീതിയിൽ വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ട്. മൺഡേ നൈറ്റ് റോ എപ്പിസോഡിനാണ് പ്രശ്നം വരുന്നത്. ഇതിൽ ചില റൂമർ അപ്ഡേറ്റ് എല്ലാം വന്നിരുന്നു. അതായത് WWE വ്യൂവർഷിപ്പ് കുറഞ്ഞ കാരണമാണ് റോ എപ്പിസോഡ് സമയം മാറ്റിയത്, സ്മാക്ക് ഡൗൺ എപ്പിസോഡ് സമയം മാറ്റിയത് എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ വെറും തെറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ മലയാളത്തിലൊന്നും അങ്ങനെ അപ്ഡേറ്റ് വന്നിട്ടില്ല. ഞാൻ വെബ്സൈറ്റുകളിലെല്ലാം കണ്ടതാണ്. അതിൽ അവർ കൊടുത്തിട്ടുള്ളതൊക്കെ തെറ്റാണ്. കാരണം WWE എല്ലാ വർഷവും നവംബർ മാസം മുതൽ ഏകദേശം റെസൽമേനിയ വരെ രാവിലെ 6:30 ഷോ എല്ലാം ടെലികാസ്റ്റ് ചെയ്യാറ്. ഇത് വർഷങ്ങളായിട്ട് WWE കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ അത് ഫാൻസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. ഇനി നമുക്ക് ബ്രോൺ സ്ട്രോമൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നോക്കാം. ബ്രോൺ സ്ട്രോമൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, നമ്മൾക്ക് എല്ലാവർക്കും പറയാനുള്ള കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് WWE മാസമായിട്ട് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. ഉദാഹരണം റോമൻ റെയിൻസിൻ്റെ മിസ്റ്ററി ഓപ്പോണന്റ് എന്നൊക്കെ പറഞ്ഞ് അവസാനം ഇത് എൻഡിലെത്തുമ്പോൾ ഒന്നുമില്ലാതെയാക്കും എന്നാണ് ബ്രോൺ സ്ട്രോമൻ പറഞ്ഞത്. ഇതുപോലെയുള്ള ചില അഭിപ്രായങ്ങൾ വിൻസ് മിക്മാനോട് പറയുന്നത് പോലെയാണ് ബാക്ക് സ്റ്റേജിൽ ബ്രോൺ സ്ട്രോമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് ഡയറക്റ്റായിട്ട് വിൻസ് മിക്മാനോട് പറഞ്ഞില്ല. നിങ്ങൾ ഒരു സ്റ്റോറി ലൈൻ ചെയ്യുകയാണെങ്കിൽ അതിന് ഏകദേശം 2-3 മാസം സമയം കൊടുത്ത് അടിപൊളിയാക്കി ചെയ്യുക. അതായത് മുൻപൊക്കെ ഇങ്ങനെയായിരുന്നു ചെയ്തത്, ആ സമയത്ത് ഞാൻ റെസ്ലിങ്ങിൽ വന്നതേ ഉള്ളൂ എന്നൊക്കെയാണ് ബ്രോൺ സ്ട്രോമൻ പറഞ്ഞിട്ടുള്ളത്. അതായത് പണ്ടത്തെ സ്റ്റോറി ലൈനെല്ലാം നിങ്ങൾക്കറിയാം 1-2 മാസങ്ങൾ അല്ലെങ്കിൽ ലോങ് ടൈം സ്റ്റോറി ലൈൻ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊക്കെ കുറവാണ്. എങ്കിലും ഡ്രൂ മെക്കൻഡയറിനും റാൻഡിനെയും വെച്ചാണ് ഇപ്പോൾ ഒരു ലോങ് ടൈം സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് ബ്രോൺ സ്ട്രോമനോട് എന്തെങ്കിലും ദേഷ്യം തോന്നുമോ എന്നറിയില്ല. പക്ഷേ വിൻസ് മിക്മാൻ ബ്രോൺ സ്ട്രോമനെ ഭയങ്കര ഇഷ്ടമാണ്. വിൻസ് മിക്മാൻ ബ്രോൺ സ്ട്രോമന് വേണ്ടി എന്തും ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ റോ എപ്പിസോഡിൻ്റെ വ്യൂവർഷിപ്പ് ഉടനെ തന്നെ ശരിയാക്കുമെന്നാണ് വിൻസ് മിക്മാൻ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു മാറ്റം ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി ബ്രോൺ സ്ട്രോമന് പണി കൊടുക്കാതിരുന്നാൽ മതി. എൻ്റെ അഭിപ്രായത്തിൽ കൊടുക്കാൻ സാധ്യതയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.